കുഞ്ഞിക്കിണ്ണം തന്നിൽ വെണ്ണ കൂട്ടി കുഞ്ഞിയൊരുടൊട്ടിത്തരാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കുണ്ടലം ഗന്ധത്തിൽ മിന്നിടുവാൻ കണ്ഠമണികൾക്കു മാറ്റുകൂട്ടാൻ ഉണ്ണിക്കു പല്ലു മുളച്ചിടുവാൻ. ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മുളപ്പിക്കോളൂ. കുന്തിക്കു കുത്തു കുറഞ്ഞിടുവാൻ അമ്പലം വച്ചപ്പം വാർത്തിടുവാൻ അമ്പിളി അമ്മാവൻ വന്നിടുവാൻ ഇമ്പം കലർന്നപ്പുമാമുന്നണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പപ്പടം ഉപ്പേരിയും ചിത്തയും അപ്പവും മാങ്ങയും ശർക്കരയും അല്പവും പാത്ര കണ്ണട ധാരാളം കയ്യിലേകാൻ തിണ്ണം വന്നുണ്ണണേ കണ്ണനുണ്ണി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ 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 ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചിഞ്ചിലും നാദം ഞാൻ കേട്ടിടുന്നു ഹന്തയൻ കണ്ണനണഞ്ഞിടുന്നു കൊഞ്ചിക്കുഴഞ്ഞെന്നെ നോക്കിടുന്നു തഞ്ചത്തിൽ കൈകളെ നീട്ടിടുന്നു. തന്നിരേവി അഞ്ചാതെ കുഞ്ഞിയൊരു കല്യാണം നന്ദജന ഗുരുവായൂരപ്പൻ സന്തോഷം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ബ്രഹ്മ സന്തോഷത്തോടൊന്നു നൃത്തം തട്ടി കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പിന്നൊരു കാര്യമുണ്ട്, പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. ഇപ്പം ചെറിയ കുട്ടിയായിട്ട് ഊണ് കഴിക്കുക, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും കല്യാണകൃഷ്ണനായിക്കൂടെ ഉണ്ടായിക്കോളൂ. അതും കൂടി പ്രത്യേകം ഓർമ്മയിൽ വയ്ക്കുക. ഭഗവാന്റെ സ്വയംവരം, സ്വയംവരം വരെയുള്ള രംഗങ്ങളാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. പിന്നെ നാളെ ഇതുപോലെ അനവധി കഥകൾ, ഭഗവാന്റെ മറ്റ് കല്യാണങ്ങൾ, രാജസൂയം എന്ന പേരായുള്ള കഥാഭാഗം